ഇന്ന് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു ബെൽറ്റാണ്. ഇത് സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പോലുള്ള ഒരു ടൈപ്പ് അല്ല, ഒരു ഇലാസ്റ്റിക് ബെൽറ്റാണ്. നമ്മുടെ കയ്യിലുള്ള ഒരു ഫ്രോക്കിൻ്റെ കൂടെ ആണെങ്കിലും എലൈൻ കുർത്തിയുടെ കൂടെ ആണെങ്കിലും ഇത് വേറെ ഇത് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ലുക്ക് ഉണ്ടാവും. നമുക്കിനി ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് നോക്കാം. ഈ ഒരു ബെൽറ്റിൻ്റെ സ്റ്റിച്ചിങ്ങിന് ഇത്രയും സാധനങ്ങൾ ആവശ്യമാണ്. ഇതുപോലൊരു മെറ്റലിൻ്റെ വള നമുക്ക് ആവശ്യമാണ്. ഇതുപോലൊരു എലാസ്റ്റിക് വേണം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഒരു ഫാബ്രിക്. നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് നോക്കാം. ഈ ഒരു തുണിയുടെ വീതി 3.5 ഇഞ്ചാണ്. നീളം എന്ന് പറയുന്നത് 20 ഇഞ്ചിൻ്റെ 4 ലെയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 80 ഇഞ്ചാണ്. ഞാനിവിടെ ഇതുപോലെ മടക്കി വച്ചേക്കുന്നേ ഉള്ളൂ. റണ്ണിങ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. എലാസ്റ്റിക് സൈസിൻ്റെ ഡബിൾ സൈസിൽ മെറ്റീരിയൽ എടുത്തും നമുക്കിതുപോലെ ചെയ്യാം. പക്ഷേ ഇത്രയും മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അതിന് നല്ല ലുക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിവിടെ 80 ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എലാസ്റ്റിക് സൈസ് എത്രയാണ് എടുക്കേണ്ടത് നോക്കാം. ഇതിൽ കാണുന്ന പോലെ 28 ഇഞ്ച് ഇടുപ്പ് വണ്ണം, അതായത് വേസ്റ്റ് മെഷർമെൻറ്റ്. 28 ഇഞ്ചുള്ള ഒരാളിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ബെൽറ്റ് ചെയ്യുന്നത്. 28ൽ നിന്ന് നമ്മൾ 5 ഇഞ്ച് കുറച്ചിട്ട് 23 ഇഞ്ചാണ് നമ്മുടെ എലാസ്റ്റിക് സൈസായിട്ട് ആവശ്യമുള്ളത്. ഈ ഒരു ബെൽറ്റിൽ നമ്മളൊരു വള യൂസ് ചെയ്യുന്നുണ്ട്. ആ വളയുടെ മെഷർമെൻറ്റും കൂടെ ചേർത്താണ് നമ്മൾ ടോട്ടൽ 5 ഇഞ്ച് മൈനസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നിങ്ങളുടെ സൈസിൽ ഈ ഒരു ബെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് എത്രയാണോ നിങ്ങളുടെ ഇടുപ്പ് വണ്ണം അതിൽ നിന്ന് 5 ഇഞ്ച് മൈനസ് ചെയ്യുക. ആ സൈസിൽ നമ്മൾ എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് എലാസ്റ്റിക്കിൻ്റെ സൈസ് നോക്കാം. ഇവിടെ 1.25 ഇഞ്ച് വീതിയിലുള്ള എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. നീളം വരുന്നത് 23 ഇഞ്ച്. ഇത് നമുക്ക് ഫാൻസി ഷോപ്പിലെല്ലാം കിട്ടുന്ന വളയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 2.25 ഇഞ്ചാണ്. നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. ഇതിൻ്റെ എടുത്തേക്കുന്ന മെറ്റീരിയലിൻ്റെ നല്ല വശം ഇതാണ്, ചീത്ത വശം ഇതാണ്. ചീത്ത വശത്താണല്ലോ സ്റ്റിച്ചിങ് വരുന്നത്. നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ ഈ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കി എടുത്തേക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതുപോലൊരു സ്റ്റിക്കോ എന്തെങ്കിലും എടുത്തിട്ട് ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം ഉള്ളിലാക്കിയിട്ട് നല്ല വശം പുറത്തെടുക്കാം. ഇതുപോലെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു പിൻ വെച്ചിട്ട് ഈ എലാസ്റ്റിക്കിനെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബെൽറ്റ് ചെയ്യുമ്പോൾ ഇലാസ്റ്റിക് ഇൻസേർട്ട് ചെയ്യാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്. ഇതുപോലെ പുറത്തെടുത്ത എലാസ്റ്റിക്കിനെ ഇച്ചിരി ഉള്ളിലേക്കാക്കിയിട്ട് ഒരു 1/2 ഇഞ്ച് തുണി പുറത്തേക്ക് കാണുന്ന രീതിയിലൊന്ന് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യാം. ഇവിടെ കാണുന്ന രീതിയിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യാം. രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ വള എടുത്തിട്ടുണ്ട്. ആ വളയിലേക്ക് ഈ ബെൽറ്റിൻ്റെ ഒരു സൈഡ് ദാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കി വള ഉള്ളിൽ വരുന്ന രീതിയിലാക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡിലെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വള ബെൽറ്റിനുള്ളിൽ ലോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും ഇതുപോലെ ലോക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട്
ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ ഒന്ന് ഉള്ളിലേക്ക് വെച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ വെച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇതുപോലെ വയ്ക്കുമ്പോൾ നമുക്കൊരു റൗണ്ട് ഷേപ്പ് ഉണ്ടാവും. ഈ റൗണ്ട് ഷേപ്പ് ക്ലിയർ ആയിട്ട് വന്നാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയെന്നാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യാം. നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മളിവിടെ ബെൽറ്റാണ് ചെയ്തതെങ്കിലും ഞാനിവിടെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് തലയിലൂടെയാണ് കേട്ടോ ഇടുന്നത്. ഈ ഒരു ബെൽറ്റിൻ്റെ ഒരു സൈഡിൽ നമ്മളൊരു പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടത് ഇടാൻ പറ്റും. നമ്മുടെ ബെൽറ്റ് ഇവിടെ റെഡിയാണ്. ഇച്ചിരി ലൂസായിട്ടുള്ള ഫ്രോക്കോ കുർത്തിയോ ഒക്കെ നമ്മൾ ഇടുമ്പോൾ ഈ ഒരു ബെൽറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിറ്റിംഗ് ഉണ്ടാവും. ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും കാണാനായിട്ട് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.